നമസ്കാരം, ഞാൻ ഐശ്വര്യ, ഓഡിയോളജിസ്റ്റ് ആൻഡ് സ്പീച്ച് ലാംഗ്വേജ് പാത്തോളജിസ്റ്റ്, മഹിമ കൗൺസിലിംഗ് ആൻഡ് സൈക്കോതെറപ്പി സെന്റർ. മാർച്ച് 3 ഈ വർഷവും ലോകാരോഗ്യ സംഘടന ലോക കേൾവി ദിനം അഥവാ വേൾഡ് ഹിയറിംഗ് ഡേ ആയി ആചരിക്കുന്നു. ഇതിനുള്ള പ്രധാന കാരണം ശ്രവണ വൈകല്യം ആശയവിനിമയത്തെ സാരമായി ബാധിക്കുന്നു എന്നുള്ളതാണ്. തൊഴിൽ, വിദ്യാഭ്യാസം എന്നീ മേഖലകളെയാണ് ഇത് പ്രധാനമായും ബാധിക്കുന്നത്. പല ശ്രവണ വൈകല്യവും പ്രതിരോധിക്കുവാൻ കഴിയുന്നതാണ്. മറ്റു ചിലതാകട്ടെ കൃത്യമായ ചികിത്സയിലൂടെ മാത്രമേ മാറ്റിയെടുക്കുവാൻ കഴിയുകയുള്ളൂ. കൃത്യമായ ശ്രവണ പരിശോധനയിലൂടെ മാത്രമേ ഇത് നമുക്ക് കണ്ടെത്തുവാനായി സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ നമ്മളെല്ലാവരും നമ്മുടെ കേൾവി പരിശോധിച്ച് ശ്രവണ വൈകല്യം ഇല്ല എന്ന് ഉറപ്പുവരുത്തുക. നന്ദി, നമസ്കാരം.